ഈ ധന്യമായ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന അഭിവന്ദ്യനായ ഡോക്ടർ എബ്രഹാം മാർ സറാഫി മെത്രോപൊലിത്ത തിരുമേനി, മറ്റ് വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള സമാരാധ്യരായ തിരുമേനിമാരെ, വൈദിക ശേഷന്മാരെ, എൻ്റെ ഉറ്റമിത്രമായ നമ്മുടെ പ്രിയങ്കരനായ എം പി ആൻ്റോ ആൻ്റണി ഉൾപ്പെടെ, ഞാൻ എല്ലാ പേരുകളിലേക്കും വരുന്നില്ല, വൈകി വന്നതുകൊണ്ട് പേരുകളൊന്നും ആവർത്തിക്കുന്നില്ല, ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സാധാരണഗതിയിൽ ഗവർണർമാരുടെ പരിപാടിയിൽ ഗവർണർ വൈകാൻ പാടില്ല, ഗവർണർ നേരത്തെ പോകാനും പാടില്ല എന്നുള്ളത് ഒരു അലിഖിത നിയമമാണ്, കീഴടക്കമാണ്. പക്ഷെ ഇന്ന് ഭാഗ്യവശാലോ രണ്ട് മൂന്ന് പരിപാടികൾ അക്കൂട്ടത്തിൽ ഇതും കൂടി കൂട്ടിച്ചേർത്തതാണ്, അതുകൊണ്ട് വൈകിപ്പോയി. ഞാൻ ആദ്യമായി അതിനെ നിങ്ങളോടെല്ലാവരോടും എൻ്റെ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ചരിത്രമുറങ്ങുന്ന ഒരു സഭയാണ്. ആ സഭയെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ ഫാദർ ഡോക്ടർ വി സി ശാമുവിൽ തയ്യാറാക്കിയ പുസ്തകങ്ങൾ ഞാൻ ഈ പരിപാടിക്ക് വേണ്ടി എല്ലാവരും മുമ്പും വായിച്ചിട്ടുള്ള ഒരു പുസ്തകം വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം കൂടി കിട്ടിയിരുന്നു, ഇംഗ്ലീഷും മലയാളത്തിലുമായിട്ട്. വാസ്തവത്തിൽ ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിന് ഇത്രയും യുക്തിഭദ്രമായി അത് അവതരിപ്പിക്കാൻ സാധിച്ച സഭയോട് ബന്ധപ്പെട്ട പ്രതിഭാശാലികൾ മറ്റാരെങ്കിലും ഉണ്ടോ എന്നെനിക്ക് അറിയില്ല. നമ്മുടെ തിരുമേനിമാർ എഴുതിയ നല്ല പുസ്തകങ്ങളുണ്ട്, പക്ഷെ സമഗ്രതയിൽ ഓരോ കാര്യങ്ങൾക്കും യുക്തിഭദ്രമായി അദ്ദേഹം നൽകുന്ന മറുപടികൾ, അത് നൽകുന്ന സാധൂകരണം, എനിക്ക് തോന്നുന്നു കോടതി മുറിയിൽ ഒരു അഭിഭാഷകൻ എങ്ങനെയാണോ തൻ്റെ കേസ് വാദിക്കുന്നത് അതുപോലെയാണ്. അപ്പോൾ അതിൽ കിഴക്കിൻ്റെ കാതലിക്കേസായിട്ട് അംഗീകരിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ള തീരുമാനമെടുത്ത പശ്ചാത്തലം തൊട്ട് ഉദയംപേരൂർ സുന്നകദോസ്, അതിനുശേഷമുള്ള ഉണ്ടായ പൂനങ്കുരി സത്യ 54 കൊല്ലത്തെ പശ്ചാത്തലങ്ങൾ, ഇതെല്ലാം അവതരിപ്പിച്ചുകൊണ്ട് അതും മറ്റാരെയും വേദനിപ്പിക്കാതെ, മറ്റ് സഹോദര സമുദായങ്ങളെ വേദനിപ്പിക്കാതെ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ എന്തെങ്കിലും തരത്തിൽ കുത്തി വേദനിപ്പിച്ചുകൊണ്ടുള്ള ഇൻ്റർപ്രിട്ടേഷൻ നൽകാതെ അദ്ദേഹം അത്തരത്തിലുള്ള ചരിത്ര വ്യാഖ്യാനങ്ങളും ആഖ്യാനങ്ങളും നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നുന്നത്. പിന്നെ കുറച്ച് അദ്ദേഹം കൂടുതലായിട്ട് മാർത്തോമാ സഭയായിട്ട് അത് കൂടുതൽ ആഴത്തിലുള്ള ബന്ധം ആവശ്യമല്ലേ, രണ്ടും തമ്മിലുള്ള ചിന്താധാരകൾ വന്ന പശ്ചാത്തലം, അതിൻ്റെ കേസുകൾ, അതിൻ്റെ തിരുവിതാംകൂറിൽ നടന്ന കാര്യങ്ങൾ, ഇതെല്ലാം കണക്കിലെടുത്തിട്ട് അത് ചിന്താധാരകളിലുള്ള പൗരസ്ത്യ സാമീപ്യത്തിൻ്റെ, പൗരസ്ത്യ ചിന്താധാരയുടെ ആഴങ്ങളെ പറ്റിയുള്ള ഗഹനമായ ഇതെല്ലാം. അപ്പം ഇത് പൊതുവേ ഒരു ചരിത്ര വിദ്യാർത്ഥിയായ, ചരിത്ര കുതുകിയായ ഒരാളായതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇതൊക്കെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ച അവസരത്തിലാണ്, അദ്ദേഹം ഒരു മഹാപണ്ഡിതനായിരുന്നു, പണ്ഡിതൻ അക്കാദമിക് തലത്തിലുള്ള യോഗ്യത, ഡോക്ടറേറ്റും ഒക്കെ അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് അക്കാദമിക് യോഗ്യതയേക്കാൾ അനുഭവജ്ഞാനം, ആ അനുഭവജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വിവരിക്കുമ്പോൾ ഒരു വലിയ ചരിത്ര സത്യമാണ് അതിലൂടെ അദ്ദേഹം അനാവരണം ചെയ്തിട്ടുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം തദ്ദേശീയ തനിമ ആവശ്യമുണ്ടോ ഇല്ലയോ? ക്രിസ്ത്യ ജീവിതത്തിൻ്റെ പൊരുള് ക്രിസ്തുവിന് വേണ്ടിയുള്ള ആ ആശയത്തിന് വേണ്ടിയുള്ള സമർപ്പണമാണ്. ആ സമർപ്പണത്തിൽ എല്ലാവരും ആ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ള ബാധ്യത, അതിനുവേണ്ടി സ്വയം സമർപ്പിതരാവാനുള്ള പ്രതിബദ്ധത, അതോടൊപ്പം തന്നെ തദ്ദേശീയമായ തനിമകളെ എങ്ങനെ ഉയർത്തിപ്പിടിക്കണം എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കണ്ട ഒരു പ്രത്യേകത. അതിനദ്ദേഹം ഒട്ടേറെ രാജ്യങ്ങളെ ഉദ്ധരിക്കുന്നുണ്ട്. അവിടുത്തെ കുർബാന ക്രമങ്ങളും അവിടുത്തെ പാട്ടുകളും അവിടുത്തെ ക്രിസ്തീയ ഭക്തിഗാനങ്ങളും അവിടുത്തെ ക്രമങ്ങളുമെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് അവിടെയെല്ലാം ഇതാകാമെങ്കിൽ ഇവിടെയും ആകേണ്ടതല്ലേ? അങ്ങനെയാണ് സെൻറ് തോമസിൻ്റെ വരവിനെക്കുറിച്ചും 1-ാം നൂറ്റാണ്ടിൽ എത്തിയതിനെക്കുറിച്ചുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ. എനിക്കത് വായിച്ച അവസരത്തിൽ ഞാൻ നിരണത്ത് 2 കൊല്ലം മുമ്പ് ഒരു പരിപാടി പങ്കെടുത്തു.
നിർണത്തെ പരിപാടി പങ്കെടുത്തപ്പം മാർത്തോമ മെത്രോപൊലിത തിരുമേനി ഉണ്ടായിരുന്നു, ചങ്ങനാശ്ശേരിയിലെ ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നു, പരിശുദ്ധ കാതലിക്ക ബാബ തിരുമേനിയുള്ള യോഗമാണ് നിരണം പള്ളിയിലെ. അപ്പം സെൻറ്റ് തോമസ് വന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പരിപാടിയായിട്ടായിരുന്നു നടന്നത്. അത് മനോരമയിലൊരു വാർത്തയായിട്ട് വന്നപ്പോഴത്തേക്കും എനിക്കെതിരായിട്ട് കുറേ ആളുകൾ അതിനെപ്പറ്റിയൊക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വന്നു. പക്ഷെ ഞാൻ അതിന് മറുപടിയായി ഒരു പോസ്റ്റ് ഇട്ടു. ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞു, എന്താണ് ചരിത്രം? ഞാനിത് പറയാൻ കാരണം, എനിക്ക് വി സി ശാമുവൽ അച്ഛൻ്റെ വാദഗതികൾ വായിച്ചപ്പോൾ, അന്നത് എനിക്ക് അതിനെപ്പറ്റി ഞാൻ വേണ്ടത്ര അബോധം ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ പൂർണ്ണമായും അത് വായിച്ചിരുന്നില്ല. അപ്പൊ സെന്റ് തോമസ് വന്നോ വന്നില്ലയോ എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചയിൽ എൻ്റെ ആ ഒരു ക്രിസ്ത്യ വിശ്വാസി അല്ലാത്ത എന്നെ പോലുള്ള ആളുകൾക്ക് അത് വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ന്യായീകരിക്കാനും അതിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കാനും അതിൻ്റെ എതിർദിശയിൽ പറയുന്ന ആളുകളുടെ വാദഗതികളും എല്ലാം മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. ആറാം നൂറ്റ 2006 ഉണ്ടായ വിവാദവും മാർപ്പാപ്പ തിരുമേനി അതിനെ സംബന്ധിച്ചിടത്തോളം എടുത്ത നിലപാടുകളും ഒക്കെ ഉള്ള പശ്ചാത്തലമുണ്ട്. പക്ഷെ ഞാൻ അവിടെ പറഞ്ഞ ഒരു പോയിന്റ്, എനിക്ക് ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെ കടന്നു പോയപ്പോഴാണ്, അത് വരികൾക്കിടയിലൂടെ വായിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. എന്താണ് ചരിത്രം? ചരിത്രം എന്നുള്ളത് രേഖകളുടെ അടിസ്ഥാനത്തിൽ, സാധൂകരിക്കത്തക്ക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം സംരചന നടത്തി രൂപപ്പെടുത്തേണ്ട ഒന്നാണോ എന്നുള്ളതാണ് പ്രശ്നം. അതിൽ നമ്മുടെ എം ജി എസ് നാരായണൻ്റെ പുസ്തകവും ഇടപറകിൻ്റെ പുസ്തകവും 2006 പരിശുദ്ധ നമ്മുടെ മാർപ്പാപ്പ തിരുമേനിയുടെ അഭിപ്രായവും എല്ലാം വെച്ചിട്ട് ഒരു ഭാഗം വാദിക്കുമ്പോൾ മറുഭാഗത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ചരിത്രം പ്രത്യേകിച്ച് ആത്മീയതയോട് ചേർന്നുള്ള ചരിത്രം, അത് റവന്യൂ റെക്കോർഡ്സ് നോക്കി തിട്ടപ്പെടുത്തേണ്ടതാണോ അല്ലയോ? അയോധ്യയിൽ രാമൻ ജനിച്ചു, രാമൻ ജനിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി പോലും അംഗീകരിച്ച തിയറി അനുസരിച്ച് അതൊരു വിശ്വാസം, അനശ്വതമായി തുടരുന്ന വിശ്വാസം, അൺഇൻട്രപ്റ്റഡ് ഫെയ്ത്ത് ഓഫ് എ സൊസൈറ്റി, ഓഫ് എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഓർ ഫോളോവേഴ്സ്, അൺഇൻട്രപ്റ്റഡ്, ദർ ഇസ് നോ ബ്രേക്ക്. ഇഫ് ദാറ്റ് ബി സോ, ദാറ്റ് ഓൾസോ വുഡ് എമൗണ്ട് ടു ഹിസ്റ്ററി. വി ക്യാൻ കൺസിഡർ ഇറ്റ് എസ് ഹിസ്റ്ററി എന്നുള്ളതായിരുന്നു ഞാൻ അവിടെ പറഞ്ഞത്. അതെൻ്റെ ഒരു ഗവർണർ ആയിരുന്ന അവസരത്തിൽ, ഞാൻ മിസോറാം ഗവർണർ ആയിരുന്ന അവസരത്തിൽ പരിശുദ്ധ കാത്തോലിക് മാർത്തോമാ മെത്രോപൊലീത്തയുടെ 90th അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ അതിനെപ്പറ്റി പ്രധാനമന്ത്രി നൽകിയൊരു വ്യാഖ്യാനം അവിടുത്തെ പ്രസംഗത്തിൽ പറഞ്ഞതുൾപ്പെടെ, ജവഹർലാൽ നെഹ്റു 1934 പറഞ്ഞതുൾപ്പെടെ ഉള്ള സൈദ്ധാന്തിക വശങ്ങൾ ക്രിസ്ത്യ സമുദായങ്ങൾ പഠിക്കണമെന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ ഇംഗ്ലീഷിലുള്ള പുസ്തകത്തിൽ ഉൾപ്പെടുത്തുകയും ആ പുസ്തകത്തിൻ്റെ കോപ്പി ഞാൻ ദേവലോകത്തൊക്കെ 5 അവറ്റോ കൊടുത്തു, വായിച്ചോ എല്ലാവരും വായിച്ചോ എന്ന് എനിക്കറിയില്ല. അതിൽ പറയുന്ന ഒരു പ്രത്യേക കാര്യം എന്തെന്ന് ചോദിച്ചാൽ, യൂറോപ്പിൽ ക്രിസ്ത്യാനിസം എത്തുന്നതിന് മുമ്പ് നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൽ യൂറോപ്പിൽ എപ്പോഴെത്തി എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അത് ജവഹർലാൽ നെഹ്റുവിന്റെ 1934 നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒന്നിൽ അദ്ദേഹം ഈ കാര്യം, ക്രിസ്ത്യാനിസം ഏർലി ആദ്യമായി ലോകത്തെത്തിയ ഒന്നിൽ നമ്മുടെ ഇന്ത്യയുടെ തെക്കൻ ഭാഗങ്ങൾ ഉൾപ്പെടുന്നുവെന്ന് നെഹ്റുജിയുടെ വാക്കുകൾ ഉണ്ട്, ഇപ്പോഴത്തെ വർത്തമാന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളുണ്ട്. ഇതെല്ലാം ഉദ്ധരിച്ചുകൊണ്ടാണ് അപ്പൊ ഞാനിത് പറയാൻ, ഇത്തരത്തിലുള്ള പഠനങ്ങൾ ആവശ്യമാണ്. ആ പഠനങ്ങൾ എപ്പോഴും ചരിത്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ളതാവണം, മറിച്ച് ആരെയെങ്കിലും എന്തിൻ്റെയെങ്കിലും പേരിൽ കുറ്റപ്പെടുത്താനോ ഒന്നും ആകരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അങ്ങനെ നോക്കുമ്പോഴാണ് വാസ്തവത്തിൽ വി സി ശാമുവൽ അദ്ദേഹത്തിൻ്റെ രചനകൾക്ക് ഉള്ള സവിശേഷതയും അതിൽ വളരെ ബാലൻസ്ഡായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ശൈലിയുമെല്ലാം, പ്രത്യേകിച്ച് മാർത്തോമാ സഭ രൂപപ്പെട്ടതിനെ തുടർന്നുണ്ടായ അന്തിമമായ വിധി, ആ വിധിയെ തുടർന്നിട്ടുണ്ടായ പ്രശ്നങ്ങളിൽ വളരെ സമാധാനപരമായി കാര്യങ്ങൾ പോയ ഒരു അന്തരീക്ഷത്തെ ചെങ്ങന്നൂർക്കാരനായതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ചെങ്ങന്നൂരെ വലിയ പള്ളി, അവിടുത്തെ വലിയ പള്ളി ചരിത്രം പ്രാധാന്യമുള്ളതാണ്.
ആ വലിയ പള്ളിയിലെ ആരാധനാക്രമങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഭരണസമിതി തന്നെ വാസ്തവത്തിൽ രണ്ട് കേസ് നടത്തിയ രണ്ട് സമുദായങ്ങൾ ഒന്നിച്ച് ഒരു ഫോർമലിലെത്തുകയും അവിടെ ഞാൻ പറയുന്നത് ശരി. അപ്പോൾ അങ്ങനെ ഉള്ള രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള ഇൻ്റർപ്രിട്ടേഷൻസ് സമന്വയത്തിൻ്റെ സംഘർഷത്തെക്കാൾ സമന്വയത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാകണം. ഞാൻ ഈ വർത്തമാനകാല സാഹചര്യങ്ങളെപ്പറ്റി അല്ല പറയുന്നത്, ഈ ചരിത്രപരമായ കാര്യങ്ങളെപ്പറ്റിയാണ്. അവിടെ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത തോന്നിയത് ഡോക്ടർ വി സി ശാമുവേൽ, ഫാദർ ഡോക്ടർ വി സി ശാമുവേലിൻ്റെ പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സമൂഹത്തെ സമാജത്തെ ഒന്നടങ്കം കണ്ടുകൊണ്ട് അതിൽ ക്രിസ്തീയ ദൗത്യം എന്താണ്, ആ ദൗത്യത്തിന് വേണ്ടിയുള്ള യാത്രയിൽ പരമാവധി സമർപ്പണം ഉണ്ടാവണം, ആ സമർപ്പണം സഭാ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാവണം, ആ സഭാ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാവണമെന്ന് വരുമ്പോൾ ഞാൻ ഒന്നുകൂടി ആഡ് ചെയ്യുന്നു, സഭയുടെ ചട്ടക്കൂട്ടുകളിൽ സഭയുടെ ചട്ടക്കൂട്ടുകളൊന്നും ലംഘിക്കാതെ എന്നാൽ സഭകളുടെ ചട്ടക്കൂടിനപ്പുറത്തേക്ക് കടന്നു പോകാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തെ പറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥങ്ങളിലെ മർമ്മം എന്ന് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യ പരിപാടിയിൽ എനിക്ക് വരാൻ ചില അസൗകര്യം ഉണ്ടായെങ്കിലും ഞാൻ അവസാനം എന്നെ വിളിച്ച അവസരത്തിൽ വരാം എന്ന് പറയാനിടയായത് അദ്ദേഹത്തിൻ്റെ എനിക്ക് അയച്ചു തന്ന പുസ്തകങ്ങളെല്ലാം വായിച്ചപ്പോഴുണ്ടായ എൻ്റെ ഒരു മതിപ്പും ബഹുമതിയും കൂടുതലായി ഉണ്ടായ സാഹചര്യത്തിലാണ്. തീർച്ചയായും അത്തരം കാര്യങ്ങളെക്കുറിച്ച് തദ്ദേശീയ തനിമകളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള സഭകൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മുടെ തന്നെ ഡോക്യുമെൻറ്റിൻ്റെ തുടക്കം, ഓർത്തഡോക്സ് സഭയുടെ ഡോക്യുമെൻ്റ് തുടക്കം ഹെഡിങ് എന്താ, ട്രൂലി ആൻ ഇന്ത്യൻ സഭ. അത് മറ്റു സഭകളൊന്നും നമുക്ക് അന്യമാണെന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ ട്രൂലി ആൻ ഇന്ത്യൻ സഭ ഹാവിങ് അലീജിയൻസ് ടു അവർ ട്രഡീഷൻ ആൻഡ് കൾച്ചർ എന്ന് ആദ്യത്തെ പേജിൽ തന്നെ എഴുതി വെച്ച ഒന്ന് ഇന്ത്യയിലെ ക്രിസ്ത്യ സഭകളുടെ കൂട്ടത്തിൽ ആദ്യത്തേതാണ്. ഞാൻ മാർത്തോമാ സഭയ്ക്കും അതേ ലൈനേതാണ്ട് ഉണ്ട്, പക്ഷെ അത് ഞാൻ എടുത്തു പറയാൻ കാരണം ഇത് ഇന്ത്യയുടെ ഇസ്രയേലുമായുള്ള ബന്ധത്തിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായി ഇസ്രയേൽ സന്ദർശിച്ചത് ഇന്നത്തെ വർത്തമാന പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പോകുന്ന അവസരത്തിൽ അവിടുത്തെ രാഷ്ട്രത്തലവന് കൊടുത്ത ചെമ്പ് തകിടിൻ്റെ രൂപം, അതിൻ്റെ കണ്ടൻസാണ് ഇന്ത്യയുടെ പ്രതീകമായി കൊടുത്തത്. ആ കൊടുത്തത് അഞ്ചാണെന്ന് എൻ്റെ ഓർമ്മ, അഞ്ച് ചെമ്പ് തകിടുകൾ ഉള്ളതിൽ മൂന്നെണ്ണം നമ്മുടെ കോട്ടയത്തെ നമ്മുടെ ആസ്ഥാനത്തും പഴയ ആസ്ഥാനത്തും രണ്ടെണ്ണം മാർത്തോമാ സഭയ്ക്ക് കിട്ടിയതില്ലേ, അതിൽ മാർത്തോമാ സഭയ്ക്ക് കിട്ടിയതിൻ്റെ ഒരു കോപ്പിയാണ് നമ്മുടെ നാടിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രതീകമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിക്ക് കൊടുത്തതെന്ന് വരുമ്പോൾ ഈ നമ്മുടെ മലങ്കരയിലെ ഈ ക്രിസ്ത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ അധ്യായം ഒളിഞ്ഞിരിക്കുന്ന ഒന്നാണ് കേരളത്തിലെ പ്രത്യേകിച്ച് പഴയ തിരുവിതാംകൂറിലെ ക്രിസ്ത്യ ജീവിതം എന്നുള്ള വസ്തുത നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. തിരുമേനിയൊക്കെ വന്നിരുന്ന കാര്യം പറഞ്ഞു. ആ വന്നിരുന്ന ഗോയിൽ ഞാൻ അവിടെ ആകെ ഒരു സഭയാണ് പ്രധാനമായിട്ടും ഉള്ളത്, ഒരു ബിഷപ്പ് മാത്രമേ ഉള്ളൂ, അതവിടുത്തെ ആർച്ച് ബിഷപ്പാണ്, വേറെ താഴോട്ട് ബിഷപ്പുമാരില്ലാത്തൊരു സംവിധാനമാണ്. പക്ഷെ അവിടുത്തെ ചരിത്രത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരുപാട് ക്രിസ്ത്യ ജീവിതത്തിന് ഉപയുക്തമല്ലാത്ത ചിലതൊക്കെ സംഭവിച്ചു, ഇൻക്വിസിഷനും ഒക്കെ നടന്ന, അങ്ങനെയാണല്ലോ ഗാഠസരസ ബ്രാഹ്മണരൊക്കെ ഇങ്ങോട്ട് വന്നത്, അങ്ങനെ അവിടെ നിന്ന് പോകുന്നവരാണ്. പക്ഷെ ഞാൻ അതിനെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തെ ഗവർണർ എന്ന നിലയിൽ ഞാൻ പങ്കെടുത്ത ഒരു വലിയ അത്തരത്തിലുള്ള സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് വീണ്ടും ജനങ്ങളിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തേണ്ട ഒന്നായിട്ട് അതിനെ മാറ്റാൻ പാടില്ല എന്നുള്ള എൻ്റെ നിലപാട് പറഞ്ഞത് വാസ്തവത്തിൽ ഗോവയിലെ ജനങ്ങൾ അതിനെ സ്വാഗതം, പല പത്രങ്ങളുമൊക്കെ സ്വാഗതം ചെയ്തു. അതുകൊണ്ട് കഴിയുന്നത്ര സമന്വയത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകണം. ക്രിസ്ത്യ ജീവിതത്തിൻ്റെ പൊരുളെന്തെന്ന് ചോദിച്ചാൽ സ്നേഹവും ദയയും സമർപ്പണവുമാണ്.
ആ സമർപ്പണത്തിൽ ഇപ്പോഴത്തെ പരിശുദ്ധ കാതോലിക്ക ബാബ തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം എന്നെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 26 or 27 പരിപാടിയിൽ അദ്ദേഹം ആയ ശേഷം ഞാൻ പങ്കെടുത്തു. ഞാൻ എനിക്ക് ഏറ്റവും ഇതാ തോന്നിയത്, ഏറ്റവും കൂടുതൽ ചാരിറ്റി ആക്ടിവിറ്റീസ്, ആ ചാരിറ്റി ആക്ടിവിറ്റീസ് നടത്തുന്ന സഭയായി ഇപ്പോൾ ഓർത്തഡോക്സ് സഭ മാറി എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തോന്നലാണ്, അത് ശരിയാകാം തെറ്റാവാം. അത് ഒരിക്കൽ എൻ്റെ നാട്ടിൽ വെൺമണിയിൽ വന്നപ്പോൾ ഞാനും ഉണ്ട്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ 500,000 രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ ചാരിറ്റിക്ക് കൊടുത്താൽ എന്നെ അറിയിച്ചോളൂ, ഞാനും 500,000 തരാം. ഈ തരത്തിൽ ആളുകളെ പ്രോംപ്റ്റ് ചെയ്തുകൊണ്ട് അതൊരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ ഈ സമയം അതിനുവേണ്ടി ഉപയോഗിക്കുന്നില്ല. പരുമല പള്ളിയിൽ വെച്ച് ഈ 500,000 രൂപ എന്നുള്ള ഈ അദ്ദേഹം പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ 7 ചാരിറ്റി സ്കീമുകൾ പ്രഖ്യാപിച്ചു. ഞാനാണ് ഇതിൻ്റെ ആദ്യത്തെ ഉദ്ഘാടകനും ചെക്ക് കൊടുത്തതും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും പഴിക്കുന്നില്ല, ഞാൻ സൂചനയും നൽകുന്നില്ല. ഞാൻ ആദ്യമായിട്ട് ചെക്ക് എടുത്തത് ഒരു കുട്ടിക്കാണ്. ആ കുട്ടി എവിടെ നിന്നാണെന്ന് എന്താണെന്നും അറിയില്ല. പക്ഷെ ഒരു ഹിന്ദു പെൺകുട്ടിയായിരുന്നു. അപ്പം അന്വേഷിക്കുമ്പോഴാണ് ഒരു മഹാസ്ഥാപനത്തിൽ 4ാം വർഷം എഞ്ചിനീയറിംഗിന് പഠിക്കുകയാണ്. 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിന് ഇടിത്തി പോലെ നിബന്ധിച്ച ഒരു ദുരന്തമോ ഒരു വിഷമമോ കൊണ്ട് 4ാം കൊല്ലത്തെ എഞ്ചിനീയറിംഗിന് പണം കൊടുക്കാൻ സാധിക്കാതെ വന്നു. പക്ഷേ ആ കോളേജിലെ നിയമപ്രകാരം ആ കുട്ടിക്ക് അവിടെ പഠിക്കാൻ സാധിക്കില്ല. തിരിച്ചു പോകുന്ന ആ കുട്ടിയെ ഗതിയില്ലാത്ത അവസ്ഥയിൽ വേദനയുടെയും യാതനയുടെയും അന്തരീക്ഷത്തിലെത്തിയ ആ 4ാം കൊല്ലക്കാരിയായ പെൺകുട്ടിയെ 3,771 രൂപയുടെ ചെക്ക് നൽകിക്കൊണ്ട് തിരിച്ച് വിദ്യാഭ്യാസത്തിലേക്കും ജീവിതത്തിലേക്കും കൊണ്ടുവന്നത് പരിശുദ്ധ കാതോലിക്ക ബാബ തിരുമേനി പരുമല പള്ളിയിൽ വെച്ചാണ്. ആ ചെക്ക് കൊടുത്തപ്പം ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചു. എന്നോട് ആരും പറഞ്ഞതല്ല, സഭ ആരും ആരെയും കുറ്റപ്പെടുത്താനായതുകൊണ്ട് പറഞ്ഞില്ല. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ ഒരു മഹത്തായ ദൗത്യം. അതാണ് ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ മാനവസേവ, മാധവസേവ. നമ്മളെന്താണോ സഹജീവികൾക്ക് മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നത് അതാണ് മാധവസേവ. ദൈവ മാധവം സേവ എന്ന് ഹിന്ദു ഇതിൽ പറഞ്ഞാൽ ദൈവസേവ. ആ ഒരു സങ്കല്പം പ്രായോഗികമാക്കാനുള്ള ശ്രമത്തിൽ ഈ പരിശുദ്ധ കാതോലിക്ക ബാബ തിരുമേനിയുടെയും ഈ സഭയുടെയും ശ്രമത്തെ ഞാൻ ശ്ലാഘിക്കുന്നു, എൻ്റെ പ്രണാമം അർപ്പിക്കുന്നു. തീർച്ചയായും വി.സി. ശ്യാമോൽ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ കൂടുതൽ ഗവേഷണ ചാതുര്യത്തോട് പഠിച്ച് വ്യാഖ്യാനിക്കാൻ നമ്മുടെ തലമുറയ്ക്ക്, വരും തലമുറയ്ക്ക് സാധിക്കട്ടെ, സാധിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.